നമസ്കാരം. പ്രധാന വാർത്തകൾ. സർവകലാശാലകൾ വിദ്യാർത്ഥികളെ ക്രിയാത്മകമായി പ്രവർത്തിക്കാൻ പഠിപ്പിക്കണമെന്ന് ഗവർണർ. പൊതുജന സേവനത്തിന് ഗവേഷക വിദ്യാർത്ഥികൾ സമൂഹത്തിലേക്ക് ഇറങ്ങി വരണമെന്നും ഗവർണർ പി സദാശിവം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ പ്രതിഭാ പുരസ്കാരം ഗവർണർ വിതരണം ചെയ്തു. ഉത്തര കേരളത്തിലെ വൈദ്യുതി പ്രതിസന്ധികൾക്ക് അടിയന്തര പരിഹാരം കാണുമെന്ന് വൈദ്യുതി മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. 2017 കേരളത്തെ സമ്പൂർണ്ണ വൈദ്യുതീകരണ സംസ്ഥാനമാക്കി മാറ്റും. മിച്ച വൈദ്യുതിയുള്ള സംസ്ഥാനമാക്കി മാറ്റാൻ ശ്രമമെന്നും മന്ത്രി. മലബാർ ക്യാൻസർ സെന്ററിന്റെ ഗവേണിംഗ് ബോർഡ് യോഗം നാളെ. യോഗം ചേരുന്നത് ഗവേണിംഗ് ബോർഡി ചെയർമാനായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ. മലബാർ ക്യാൻസർ സെന്ററിൽ യോഗം ചേരുന്നത് ഇതാദ്യം. വാർത്തകൾ വിശദമായി. സർവകലാശാലകൾക്ക് വിദ്യാർത്ഥികളെ സമൂഹത്തിൽ ക്രിയാത്മകമായി പ്രവർത്തിക്കുന്നവരാക്കി മാറ്റാൻ കഴിയണമെന്ന് ഗവർണർ പി സദാശിവം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ പ്രതിഭാ പുരസ്കാരം വിതരണോദ്ഘാടനം താവക്കര യൂണിവേഴ്സിറ്റി ഓഡിറ്റോറിയത്തിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉന്നത വിദ്യാഭ്യാസം സമൂഹത്തിന് ഗുണകരമായി മാറണം. സർവകലാശാലകൾ ബഹുസ്വരതയുടെ പ്രതിഫലനം കൂടിയാകണം. സമൂഹത്തിന് ഗുണകരവും മാതൃകാപരവുമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ വിദ്യാർത്ഥി സമൂഹത്തിന് സാധിക്കണം. ഇത്തരത്തിലുള്ള പൗരന്മാരെ വാർത്തെടുക്കാനുള്ള ഉത്തരവാദിത്വം സർവകലാശാലകൾക്കുണ്ടെന്നും ഗവർണർ പറഞ്ഞു. Such a restricted approach may have alienated or at least distanced many universities from the minds of the people. Therefore, when a seat of higher learning comes forward to recognize the contributions of people outside the usual academic arena, it is a proof of the university understanding the pulse of society. ചടങ്ങിൽ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ഡോക്ടർ എം കെ അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ബാലചന്ദ്രൻ കീഴോത്ത, ഡോക്ടർ ടി അശോകൻ എന്നിവർ സംസാരിച്ചു. വാണിദാസ് എളയാവൂർ, കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, ഫാദർ ഡേവിസ് ചിറമൽ, കെ ആർ മീര എന്നിവർ ഗവർണറിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങി. പ്രതിഭാ പുരസ്കാര ചടങ്ങിൽ നടി മഞ്ജു വാര്യർ എത്താത്തതിനാൽ മഞ്ജു വാര്യർക്ക് വേണ്ടി മഞ്ജു വാര്യരുടെ കുടുംബമാണ് പുരസ്കാരം ഏറ്റുവാങ്ങിയത്. തലശ്ശേരിയിൽ നിർമ്മിച്ച മിനി വൈദ്യുതി ഭവൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. 2017 മാർച്ചോടെ കേരളത്തെ സമ്പൂർണ്ണ വൈദ്യുതീകരണ സംസ്ഥാനമാക്കി മാറ്റും. എവിടെയായാലും അവിടെ മനുഷ്യർ താമസിക്കുന്നുണ്ടെങ്കിൽ വൈദ്യുതി എത്തിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ മികച്ച വൈദ്യുതിയുള്ള സംസ്ഥാനമാക്കി മാറ്റാനുള്ള ശ്രമമാണ് നടന്നുവരുന്നത്. വൈദ്യുതി ഉപഭോക്താക്കൾ ബോർഡിന്റെ യജമാനന്മാരാണ്. അത് മനസ്സിലാക്കി ജീവനക്കാർ പ്രവർത്തിക്കണം. ഇടയ്ക്കിടെയുള്ള വൈദ്യുതി വിച്ഛേദം ഉപഭോക്താക്കൾക്ക് ദുരിതമുണ്ടാക്കുന്നുണ്ട്. ഇത് പരിഹരിക്കണം. സർക്കാർ ഓഫീസുകളിലും വിദ്യാലയങ്ങളിലും സോളാർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള ശ്രമവും നടന്നുവരുന്നുണ്ട്. 65% വൈദ്യുതി പുറത്തുനിന്നും ആണ് കേരളത്തിലെത്തിക്കുന്നത്. ഇത് കോടികളുടെ നഷ്ടമുണ്ടാക്കുന്നുണ്ടെന്ന് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു. കേരളത്തിലെ എല്ലാ ഓഫീസുകളിലും നമുക്ക് സോളാർ വെക്കണം. അതുപോലെ സ്കൂളുകളിൽ നമുക്ക് സോളാർ സ്ഥാപിക്കണം. അങ്ങനെ എവിടെയെല്ലാം നമുക്ക് സോളാർ സ്ഥാപിച്ച് വൈദ്യുതി എത്തിക്കാൻ വേണ്ടി സാധിക്കുമോ അങ്ങനെ വൈദ്യുതി കൊടുക്കുന്നതായിട്ടുള്ള വിപുലമായിട്ടുള്ള ബൃഹത്തായിട്ടുള്ള ഒരു പദ്ധതിക്ക് ഗവൺമെൻറ് രൂപം കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാ മാർഗങ്ങളും അവലംബിച്ചുകൊണ്ട് വളരെ സജീവമായിട്ട് വൈദ്യുതി ഉൽപ്പാദന രംഗത്ത് മുന്നോട്ടു പോയി. അഡ്വക്കേറ്റ് എ എൻ ഷംസീർ എം എൽ എ അധ്യക്ഷത വഹിച്ചു. ബോർഡ് ഡയറക്ടർ എൻ വേണുഗോപാൽ, ചീഫ് എഞ്ചിനീയർ പി സുചിത്ര, ഡയറക്ടർ ഡോക്ടർ വി ശിവദാസൻ, നഗരസഭാ ചെയർമാൻ സി കെ രമേശൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ കെ രാജീവൻ, എ അശോകൻ, ചീഫ് എഞ്ചിനീയർ പി കുമാരൻ തുടങ്ങിയവർ സംസാരിച്ചു. മലബാർ ക്യാൻസർ സെന്ററിന്റെ ഗവേണിംഗ് ബോർഡ് യോഗം നാളെ ക്യാൻസർ സെന്ററിൽ ചേരും. രാവിലെ 10:30 ഗവേണിംഗ് ബോർഡ് ചെയർമാനായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിലാണ് യോഗം. ഇതാദ്യമായാണ് ഗവേണിംഗ് ബോർഡ് യോഗം മലബാർ ക്യാൻസർ സെന്ററിൽ നടക്കുന്നത്. മലബാർ ക്യാൻസർ സെന്റർ രൂപം കണ്ടതിനുശേഷം ഇതാദ്യമായാണ് ഗവേണിംഗ് ബോർഡ് യോഗത്തിന് ആശുപത്രി വേദിയാവുന്നത്. കഴിഞ്ഞ 8 യോഗങ്ങളും തിരുവനന്തപുരത്താണ് ചേർന്നത്. ക്യാൻസർ സെന്ററിന്റെ വികസന കാര്യത്തിൽ ഏറെ നിർണായകമായ യോഗത്തെ പ്രതീക്ഷയോടെയാണ് എം സി സി ജീവനക്കാരും നാടും ഉറ്റുനോക്കുന്നത്. ആവശ്യത്തിന് ഡോക്ടർമാരില്ലെന്നതടക്കം വിവിധ പ്രശ്നങ്ങൾ എം സി സി അഭിമുഖീകരിക്കുന്നുണ്ട്. പഠന ഗവേഷണ കേന്ദ്രമാക്കി എം സി സിയെ മാറ്റുന്നതടക്കമുള്ള പദ്ധതി രൂപ ഡയറക്ടർ തയ്യാറാക്കിയിട്ടുണ്ട്. ആരോഗ്യമന്ത്രി കെ കെ ശൈലജ, വൈദ്യുതി മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ, ധനം, ഊർജ്ജം, ആരോഗ്യം തുടങ്ങിയ വിവിധ വകുപ്പുകളുടെ സെക്രട്ടറിമാർ, എ എൻ ഷംസീർ എം എൽ എ, നഗരസഭാ ചെയർമാൻ സി കെ രമേശൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി സുമേഷ്, ആശുപത്രി ഡയറക്ടർ ഡോക്ടർ സതീഷ് ബാലസുബ്രഹ്മണ്യം ഉൾപ്പെടെ 23 പേരാണ് ഗവേണിംഗ് ബോഡി അംഗങ്ങൾ.
ഉത്തര മലബാറിന്റെ വികസന കുതിപ്പിലൊന്നായ അഴീക്കൽ തുറമുഖത്തിന്റെ ആഴം കൂട്ടൽ പ്രവൃത്തി അടുത്ത മാസം അവസാനത്തോടെ തുടങ്ങും. മണൽ വന്നടിഞ്ഞ് ആഴം കുറയുന്നതിനാൽ കപ്പലുകൾ എത്താതായതോടെയാണ് ആഴം കൂട്ടുന്നത്. ആഴം കൂട്ടലിനായി മണ്ണുമാന്തൽ യന്ത്രം 6 മാസം മുമ്പ് തന്നെ അഴീക്കലിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ അതിനാവശ്യമായ പൈപ്പ് ലൈൻ എത്താത്തതിനാൽ കഴിഞ്ഞ സീസണിൽ ആഴം കൂട്ടൽ നടന്നില്ല. കഴിഞ്ഞ 1 വർഷമായി കപ്പൽ ചലനമേ ഇല്ലാത്ത അഴീക്കൽ തുറമുഖത്ത് വലിയ പ്രതീക്ഷയുണർത്തിയാണ് തിങ്കളാഴ്ച കൊച്ചിയിൽ നിന്ന് കപ്പൽ വരുന്നത്. മൂർക്കൻപറമ്പ് വിമാനത്താവളത്തിലേക്ക് ആവശ്യമായ സാമഗ്രികളുമായാണ് കപ്പലെത്തുന്നത്. സെപ്റ്റംബർ 15 തുടങ്ങുന്ന ഈ വർഷത്തെ സീസണിൽ കപ്പലുകളെ ആകർഷിക്കുന്ന കേന്ദ്രമാക്കി അഴീക്കൽ തുറമുഖത്തെ മാറ്റാനാണ് തുറമുഖ വകുപ്പ് പദ്ധതി തയ്യാറാക്കുന്നത്. ഇതിന്റെ ഭാഗമായി മണ്ണുമാന്തൽ യന്ത്രത്തിന്റെ അനുബന്ധമായ പൈപ്പ് ലൈൻ 1 മാസത്തിനകം അഴീക്കലിൽ ലഭ്യമാകും. 2.5 മുതൽ 3.5 മീറ്റർ വരെ മാത്രമാണ് അഴീക്കൽ തുറമുഖത്തെ ഇപ്പോഴത്തെ ആഴം. 400 മുതൽ 500 ടൺ ശേഷിയുള്ള വളരെ ചെറിയ കപ്പലുകൾക്ക് ഈ ആഴത്തിൽ പ്രവേശിക്കാനാവൂ. 5 മുതൽ 7 മീറ്റർ വരെ ആഴമുണ്ടായാലേ വലിയ കപ്പലുകൾക്ക് തുറമുഖത്ത് പ്രവേശിക്കാനാവൂ. തത്കാലം ഘട്ടം ഘട്ടമായി ആഴം 5 മീറ്റർ ആക്കുന്നതിനുള്ള പ്രവൃത്തിയാണ് നടക്കുക. പരിശീലനം പൂർത്തിയാക്കി മാസങ്ങൾ കഴിഞ്ഞിട്ടും പാസിംഗ് ഔട്ട് പരേഡ് നടത്താത്തതിനെ തുടർന്ന് വിഷമത്തിലായ 524 ട്രെയിനികൾക്ക് ആശ്വാസമായി പാസിംഗ് ഔട്ട് പരേഡ് നാളെ നടക്കും. മാങ്ങാട്ടുപറമ്പ് KAP 4 ബറ്റാലിയൻ പരേഡ് ഗ്രൗണ്ടിൽ രാവിലെ നടക്കുന്ന പാസിംഗ് ഔട്ട് പരേഡിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സല്യൂട്ട് സ്വീകരിക്കും. പരിശീലനം പൂർത്തിയാക്കി മാസങ്ങൾ കഴിഞ്ഞിട്ടും പാസിംഗ് ഔട്ട് പരേഡ് നടത്താത്തതിനെ തുടർന്ന് വിഷമത്തിലായ 524 ട്രെയിനുകൾക്ക് ഇതോടെ ആശ്വസിക്കാം. ആഭ്യന്തര വകുപ്പിന്റെ കൂടി ചുമതലയുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ രാവിലെ 8 മണിക്ക് KAP പരേഡ് ഗ്രൗണ്ടിൽ നടക്കുന്ന ചടങ്ങിൽ സല്യൂട്ട് സ്വീകരിക്കും. KAP 4 ബറ്റാലിയനിലെ 274 MSP 250 പേരുമാണ് നാളെ പാസിംഗ് ഔട്ട് പരേഡിന് ശേഷം സേനാംഗങ്ങളായി മാറുക. 7 മാസത്തെ പരിശീലനമാണ് സാധാരണഗതിയിൽ ട്രെയിനികൾക്ക് വേണ്ടത്. എന്നാലിപ്പോൾ പരിശീലനം പൂർത്തിയാക്കുന്നവർ പലരും 9 മാസത്തോളം പൂർത്തിയാക്കിയവരാണ്. പരേഡ് നടത്തിയാൽ മാത്രമേ 524 ട്രെയിനുകൾക്ക് പോലീസ് സേനാംഗം എന്ന നിലയിലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. സർവകലാശാലകൾ വിദ്യാർത്ഥികളെ ക്രിയാത്മകമായി പ്രവർത്തിക്കാൻ പഠിപ്പിക്കണമെന്ന് ഗവർണർ. പൊതുജന സേവനത്തിന് ഗവേഷക വിദ്യാർത്ഥികൾ സമൂഹത്തിലേക്ക് ഇറങ്ങി വരണമെന്നും ഗവർണർ P.സദാശിവം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ പ്രതിഭാ പുരസ്കാരം ഗവർണർ വിതരണം ചെയ്തു. ഉത്തര കേരളത്തിലെ വൈദ്യുതി പ്രതിസന്ധികൾക്ക് അടിയന്തര പരിഹാരം കാണുമെന്ന് വൈദ്യുതി മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. 2017 കേരളത്തെ സമ്പൂർണ്ണ വൈദ്യുതീകരണ സംസ്ഥാനമാക്കി മാറ്റും. മിച്ച വൈദ്യുതിയുള്ള സംസ്ഥാനമാക്കി മാറ്റാൻ ശ്രമമെന്നും മന്ത്രി. മലബാർ ക്യാൻസർ സെന്ററിന്റെ ഗവേണിംഗ് ബോർഡ് യോഗം നാളെ. യോഗം ചേരുന്നത് ഗവേണിംഗ് ബോഡി ചെയർമാനായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ. മലബാർ ക്യാൻസർ സെന്ററിൽ യോഗം ചേരുന്നത് ഇതാദ്യം. സിറ്റി ന്യൂസ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് സാഫിയ അക്കാദമി ഓഫ് ഏവിയേഷൻ സ്റ്റഡീസ് SAS റഷീദ ബിൽഡിംഗ് സ്റ്റേറ്റ് ബാങ്കിന് സമീപം ഫോർട്ട് റോഡ് കണ്ണൂർ. എൻലൈറ്റൻമെന്റ് അക്കാദമി ഓഫ് എയർലൈൻ സ്റ്റഡീസ് ആൻഡ് ഹോട്ടൽ മാനേജ്മെന്റ് ന്യൂ ബസ് സ്റ്റാൻഡ് കണ്ണൂർ. മലബാർ ഗോൾഡൻ ഡയമണ്ട് Celebrate the beauty of life. Bag and Bag, Rajiv Gandhi Road, near Jaisport Corner, Kannur. Bhima, Kozhikode, Kannur and Sultan Batheri. ജൂലൈ 16 മുതൽ ഓഗസ്റ്റ് 15 വരെ 10 മുതൽ 50% വരെ ഡിസ്കൗണ്ടോടുകൂടി അനശ്വര സിൽക്സിൽ കർക്കിടക കിഴിവ്. ഡിസൈൻ സെലിബ്രേറ്റ് ജയസ്പോൾ ജംഗ്ഷൻ, രാജീവ് ഗാന്ധി റോഡ്, കണ്ണൂർ. GITD കേരളത്തിലെ നമ്പർ 1 ഫാഷൻ ഡിസൈനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ നിങ്ങളുടെ ടൗണിലും. ഗീതാഞ്ജലി കോളേജ് ഓഫ് ബ്യൂട്ടി സയൻസ്, മുഫീദ കോംപ്ലക്സ്, തക്കാട് റോഡ്, കണ്ണൂർ 2. ചെമനോ ഇന്റർനാഷണൽ ജുവലേഴ്സ്, കേരള, തമിഴ്നാടു, മഹാരാഷ്ട്ര, UAE, കുവൈറ്റ്. ധനലക്ഷ്മി ഹോസ്പിറ്റൽസ്, കണ്ണൂർ. കെയർ ആൻഡ് ക്യൂർ വിത്ത് ഡെഡിക്കേഷൻ. ഡ്യൂറഷൈൻ സ്റ്റീൽ റൂഫ് ആൻഡ് വോൾ ഷീറ്റ്സ്, ഒരു ടാറ്റാ ബ്ലൂസ്കോപ്പ് സ്റ്റീൽ ഉൽപ്പന്നം, ജീവിതങ്ങൾക്ക് സ്റ്റീൽ കൊണ്ട് വർണ്ണം പകരുന്നു. സുശീല ഓട്ടോ ഗാരേജ് ആൻഡ് വർക്ക്ഷോപ്പ്, തോട്ടട. കോളേജ് ഓഫ് കോമേഴ്സ്, പഴയ ബസ് സ്റ്റാൻഡിന് മുൻവശം, കണ്ണൂർ. ട്രിനിറ്റി കോളേജ്, വാരം. വാർത്തകൾ തുടരുന്നു. ഉത്തര കേരളത്തിലെ വൈദ്യുതി പ്രതിസന്ധികൾക്ക് അടിയന്തര പരിഹാരം കാണുമെന്ന് വൈദ്യുതി മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. തലശ്ശേരി നഗരസഭാ കൗൺസിൽ നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉത്തര കേരളത്തിൽ വൈദ്യുതി മേഖലയിൽ വലിയ പ്രതിസന്ധിയാണ് നിലവിലുള്ളത്. ചെറിയ കാറ്റടിച്ചാൽ പോലും വൈദ്യുതി പോകുന്ന സ്ഥിതിയാണ് ഇവിടെയുള്ളത്. അന്യസംസ്ഥാനങ്ങളിൽ നിന്നാണ് ഉത്തര കേരളത്തിലേക്ക് വൈദ്യുതി എത്തുന്നത്. പ്രസരണ നഷ്ടം തന്നെ വലുതാണ്. ഈ മേഖലയിലെ വൈദ്യുതി പ്രതിസന്ധിക്ക് പരിഹാരം കാണുന്നതിന് കഴിഞ്ഞ രണ്ടു മാസമായി വിവിധ തലങ്ങളിൽ സർക്കാർ ഗൌരവമായ ചർച്ചകൾ നടത്തിവരികയാണ്. ശാശ്വത പരിഹാരം തന്നെയാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി പറഞ്ഞു. അതുപോലെ തന്നെ ഈ ശ്രദ്ധേയമായിട്ടുള്ള മനോഹരമായിട്ടുള്ള സാംസ്കാരിക സമ്പന്നമായി പുരോഗമന പരമായി ചിന്തിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുമാണ് തലശ്ശേരിയിൽ. അതിനുശേഷം ആദ്യമായിട്ട് കാലമുട്ടാൻ കഴിഞ്ഞത് മഹാഭാഗ്യമായിട്ട് തന്നെയാണ്. ഞാനിത് കൃത്യമായിട്ടൊന്നും വിശ്വസിക്കുന്നില്ല. നമ്മുടെ ഊർജ മേഖലയിലെ പ്രതിസന്ധിയെ സംബന്ധിച്ചാണ് ബഹുമാനപ്പെട്ട ചെയർമാൻ പ്രസിദ്ധീകരിച്ചത്. മലബാറിൽ പൊതുവെയും നഗരസഭ ചെയർമാൻ സി കെ രമേശൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് എ എൻ ഷംസീർ എം എൽ എ, പി ശിവദാസ്, നജിമ ഹാഷിം തുടങ്ങിയവർ സംസാരിച്ചു. ഇന്ന് ഹിരോഷിമ ദിനം. കണ്ണൂർ ടൗൺ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹിരോഷിമ ദിനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾ ദീപം തെളിയിച്ചു. എ ആർ അസിസ്റ്റന്റ് കമാൻഡന്റ് വി കെ അബ്ദുൾ നിസാർ ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപകൻ പ്രേമരാജൻ അധ്യക്ഷത വഹിച്ചു. ടി പി ആർ നാഥ് മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാഹിന മൊയ്തീൻ, വാർഡ് അംഗം ഒ രാധ, പ്രിൻസിപ്പൽ ശ്രീജ തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂളിൽ യുദ്ധവിരുദ്ധ ചിത്ര പ്രദർശനവും സംഘടിപ്പിച്ചു. നമ്മൾ ആധുനിക യുഗത്തിൽ അന്ന് ചിലപ്പോൾ ഒരു ഹിരോഷിമ ഉണ്ടായതുകൊണ്ട് നമ്മളിപ്പോ ഹിരോഷിമ ഹിരോഷിമ എന്ന് പറഞ്ഞിട്ട് ഇതിനൊക്കെ അതിനുശേഷം ദിവസേനയായിട്ട് ഹിരോഷിമ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അന്നൊരു ഹിരോഷിമ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ആ ഹിരോഷിമയെ ചരിത്രത്തിൽ പറയുകയാണെങ്കിലും ഇന്ന് ഞങ്ങൾ പത്രങ്ങൾ എടുത്ത് നോക്കുമ്പോൾ ഡെയിലി ഹിരോഷിമയും അതിനേക്കാൾ പിന്നെ മോശമായ കാര്യങ്ങൾ ഡെയിലി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഹിരോഷിമയിൽ നമ്മൾ ഓരോ വ്യക്തികളും വിചാരിച്ച് ഓരോ ദിവസത്തെയും ഭംഗിയാക്കാൻ നമ്മൾ ശ്രമിക്കണമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഞാനിപ്പോ ജില്ലയുടെ നെല്ലറയായ ഏഴോത്തും ചെറുകുന്നിലും കണ്ണപുരത്തും വയലുകൾ കരിഞ്ഞുണങ്ങുന്നു. ആവശ്യത്തിന് മഴ ലഭിക്കാത്തത് കർഷകരെ പ്രതിസന്ധിയിലാക്കി. ഇത്തവണ സംസ്ഥാനമാകെ മഴ ലഭ്യതയിൽ ഗണ്യമായ കുറവാണുണ്ടായത്. മഴ തിമിർത്ത് പെയ്യേണ്ട കർക്കിടക മാസം ഒരു ചാറ്റൽ മഴ പോലുമില്ലാതെ കർഷകർ ഏറെ പ്രതിസന്ധിയിലായി. മിക്കയിടങ്ങളിലും വയലുകളിലെ വെള്ളം വറ്റി പാടം വരണ്ടു തുടങ്ങി. ഞാറു പറിച്ചു നട്ട് വളപ്രയോഗവും കളപറിച്ച് കളയേണ്ട സമയത്ത് മഴ ലഭിക്കാതായതോടെ ഞാറ് കരിഞ്ഞുണങ്ങുകയാണ്. കണ്ണൂർ ജില്ലയുടെ നെല്ലറിയായ ഏഴോത്തും ചെറുകുന്നിലും കണ്ണപുരത്തുമെല്ലാം ഏക്കറകണക്കിന് പാടമാണ് വറ്റിവരണ്ട് കിടക്കുന്നത്. ഇപ്പോൾ വളപ്രയോഗം നടത്തിയില്ലെങ്കിൽ കാര്യമായ വിളവ് ലഭിക്കുകയില്ല. വലിയ തുക ചെലവഴിച്ചാണ് കർഷകർ നെൽകൃഷിക്കിറങ്ങിയത്. കാലാവസ്ഥ ചതിച്ചതോടെ എന്ത് ചെയ്യണമെന്നറിയാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് കർഷകർ. നല്ല വെള്ളമില്ലാത്തതുകൊണ്ട് ഞാറെല്ലാം ഉണങ്ങിപ്പോവും. അതുകൊണ്ട് വേറെ ഞാറ് പോയിച്ച് ഇടനാട്ടി വിട്ടു. മഴയില്ലാത്തതുകൊണ്ട് മഴ കുറവായത് നെൽകൃഷിയെ നന്നായി ബാധിച്ചിട്ടുണ്ട്. ഇവിടെ നരിക്കോട് പാടശേഖരത്തിലാണ് ഏറ്റവും ഏഴോം പഞ്ചായത്ത് നരിക്കോട് പാടശേഖരത്തിൽ ഇത് കൂടുതലായി ബാധിച്ചിട്ടുണ്ട്. മഴ കുറവായതുകൊണ്ട് കളപറിക്കാനും വെള്ളം കുറഞ്ഞതുകൊണ്ട് കളപറിക്കാൻ കഴിയുന്നില്ല. കർഷകർക്ക് വളപ്രയോഗവും ചെയ്യാൻ കഴിയുന്നില്ല. വരും ദിവസങ്ങളിൽ മഴ ലഭിച്ചില്ലെങ്കിൽ കർഷകരുടെ ജീവിതം ഏറെ ദുരിതപൂർണമാവും. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവള പദ്ധതി പ്രദേശമായ മൂർഖൻപറമ്പ് നാളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സന്ദർശിക്കും. വൈകിട്ട് 3 മന്ത്രിമാരായ ഇ പി ജയരാജൻ, കെ കെ ശൈലജ എന്നിവരോടൊപ്പമാണ് മുഖ്യമന്ത്രി സന്ദർശനം നടത്തുക. വിമാനത്താവളത്തിന്റെ 84% പ്രവൃത്തിയും പൂർത്തിയായിട്ടുണ്ട്. പ്രാഥമിക റൺവേയായ 3050 മീറ്റർ ആഴ്ചകൾക്ക് മുമ്പ് പൂർത്തിയായിരുന്നു. ഇന്ധന സംഭരണിയുടെ നിർമ്മാണം അവസാനഘട്ടത്തിലേക്കെത്തി. 2.8 ലക്ഷം ചതുരശ്ര അടിയാണ് ഇതിന്റെ വിസ്തൃതി. 8.9 ലക്ഷം ചതുരശ്ര അടിയുള്ള ടെർമിനൽ കെട്ടിട നിർമ്മാണവും അവസാനഘട്ടത്തിലാണ്. തുടക്കത്തിൽ 200 പേർക്ക് തൊഴിൽ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കിയാൽ അധികൃതർ പറയുന്നത്. കണ്ണൂരിൽ ആദ്യം 5 മുതൽ 8 വരെ വിമാന സർവീസുകളാണ് നടത്തുക. തുടർന്ന് 50 മുതൽ 60 വരെ സർവീസുകൾ നടത്തുമ്പോൾ തൊഴിൽ സാധ്യത വർദ്ധിക്കുമെന്നും വിലയിരുത്തപ്പെടുന്നു. നാളെ വിമാനത്താവളം സന്ദർശിക്കുന്ന മുഖ്യമന്ത്രിക്കൊപ്പം വ്യവസായ മന്ത്രി ഇ പി ജയരാജൻ, ആരോഗ്യമന്ത്രി കെ കെ ശൈലജ എന്നിവരും ഉണ്ടാകും. 2016 അന്താരാഷ്ട്ര പയറുവർഗ വർഷത്തിന്റെ ഭാഗമായി ചിറക്കൽ രാജാസ് യു പി സ്കൂളിൽ പയർ വിഭവങ്ങളുടെ പ്രദർശനം സംഘടിപ്പിച്ചു. കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കുടുവൻ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. രക്ഷിതാക്കളും അധ്യാപകരും ചേർന്ന് 200 വിഭവങ്ങളാണ് പ്രദർശനത്തിൽ ഒരുക്കിയത്. പി ടി എ പ്രസിഡന്റ് തോടൻ മഹേഷ് അധ്യക്ഷത വഹിച്ചു. പി വി സിദ്ധാർത്ഥൻ, കെ എൻ വന്ദന, ഒ വി ബിന്ദു തുടങ്ങിയവർ സംസാരിച്ചു. അടുത്ത തലമുറക്കെങ്കിലും അവർക്ക് ഭക്ഷണം ലഭ്യമാക്കണമെങ്കിൽ ഇതുപോലുള്ള അന്താരാഷ്ട്ര
ഭക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള അന്താരാഷ്ട്ര ദിനങ്ങൾ വളരെ ഗൗരവത്തോടുകൂടി ജനങ്ങൾ കാണണം. അങ്ങനെ കാണുന്നതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന ഒരു ചർച്ചയും ഒരു പ്രചരണവും ഒരു പ്രവർത്തനവും ഉണ്ട്. ആ പ്രവർത്തനത്തിന് വേണ്ടിയാണ് ഈ ദിനം. അത് ഏറ്റവും നന്നായി ആഘോഷിക്കാനും ആചരിക്കാനും ജില്ലാ കുടുംബശ്രീ മിഷന്റെ ആസ്ഥാന മന്ദിരം മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറുന്നു. വർഷങ്ങളായി താവക്കര യാത്രി നിവാസിന് സമീപം വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഓഫീസ് ഈ മാസം മൂന്നാം വാരത്തോടെ തിക്കി ബസാറിലെ വാടക കെട്ടിടത്തിലേക്ക് മാറും. ഈ മാസം മൂന്നാം വാരത്തോടെ തെക്കി ബസാറിൽ ആർ പി കോംപ്ലക്സിലേക്ക് മാറാനാണ് തീരുമാനം. താവക്കരയിലെ ഓഫീസ് കെട്ടിടത്തിന്റെ ഉടമ ഒഴിയാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് മറ്റൊരു വാടക കെട്ടിടത്തിലേക്ക് മാറുന്നത്. ഫയലുകൾ വേർതിരിച്ച് പുതിയ കെട്ടിടത്തിലേക്ക് മാറുന്ന നടപടി ആരംഭിച്ചു. രണ്ടു വർഷം മുമ്പാണ് ഓഫീസ് ഒഴിയണമെന്നാവശ്യപ്പെട്ട് കെട്ടിട ഉടമ കേസ് നൽകിയത്. മറ്റൊരു സൗകര്യം കണ്ടെത്താനാവാത്തതിനാൽ കുടുംബശ്രീ മിഷൻ അപ്പീൽ നൽകി. ജില്ലാ പ്ലാനിംഗ് ഓഫീസ് പുതിയ കെട്ടിടത്തിലേക്ക് മാറുമ്പോൾ ഒഴിയുന്ന കെട്ടിടം നൽകാമെന്ന് കലക്ടർ അറിയിച്ചിരുന്നു. എന്നാൽ പ്ലാനിംഗ് ഓഫീസ് പ്രവർത്തിച്ചിരുന്ന ഭാഗം കുടുംബശ്രീക്ക് പ്രവർത്തിക്കാനുള്ള സൗകര്യം ഇല്ലായിരുന്നു. താവക്കരയിലെ ഓഫീസിൽ നിരവധി അസൗകര്യങ്ങളിലാണ് ഓഫീസ് പ്രവർത്തിച്ചിരുന്നത്. തലശ്ശേരി മാഹി ബൈപ്പാസ് നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കാൻ അനുമതിയായി. ഏറ്റെടുത്ത സ്ഥലത്തിന്റെ ഭൂവുടമകൾക്കുള്ള നഷ്ടപരിഹാര വിതരണം അടുത്ത ദിവസം നടക്കും. പാത നിർമ്മാണത്തിന് കരാർ വിളിക്കാനുള്ള നടപടിക്രമങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ജില്ലയിൽ തലശ്ശേരി മാഹി ബൈപ്പാസ് നിർമ്മാണമാണ് ഏറ്റവും ആദ്യം ആരംഭിക്കുക. കരാർ നടപടികൾ പൂർത്തിയാക്കാനുള്ള സമയം കൂടി പരിഗണിച്ചാൽ മൂന്ന് മാസത്തിനുള്ളിൽ പണി ആരംഭിക്കാനാകുമെന്നാണ് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പ്രതീക്ഷ. പാതക്ക് ആവശ്യമായ ആകെയുള്ള 18 കിലോമീറ്ററിൽ 12 കിലോമീറ്ററിൽ സ്ഥലം ഏറ്റെടുപ്പ് പൂർത്തിയായിട്ടുണ്ട്. അവശേഷിക്കുന്ന ഭാഗങ്ങളിലേക്കുള്ള സർവേ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ മുന്നോട്ട് നീങ്ങുകയാണ്. കോഴിക്കോട് കണ്ണൂർ പാതയിലെ ഗതാഗത കുരുക്കിനും സ്ഥലമേറ്റെടുപ്പ് ിന്റെ പേരിൽ 400 കുടുംബങ്ങൾ 1977 മുതൽ അനുഭവിക്കുന്ന ദുരിതത്തിനും ഇതോടെ അവസാനമാകുമെന്നാണ് കരുതുന്നത്. ഒക്ടോബർ 31 മുൻപ് തന്നെ നടപടികൾ പൂർത്തിയാക്കി നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാനാണ് തീരുമാനം. ചൊവ്വ മഹാശിവക്ഷേത്രത്തിൽ ചുറ്റുമതിൽ സമർപ്പണോദ്ഘാടനം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ നിർവഹിച്ചു. ക്ഷേത്ര പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി 28 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ചുറ്റുമതിൽ നിർമ്മിച്ചത്. ഒരുപാട് പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലുമാണ്. ഒരു നിയമം കൊണ്ടുവന്നു, പക്ഷെ ആ നിയമം മലബാർ ദേവസ്വങ്ങളെ ആകെ കൂട്ടിയോജിപ്പിക്കാനും ദേവസ്വം സ്വത്ത് സംരക്ഷിക്കാനും ദേവസ്വത്തിന്റെ ദൈനംദിന കൃത്യങ്ങൾ ഫലപ്രദമായിട്ട് നിർവഹിക്കാനും സാധിക്കുന്ന ഒന്നാണെന്ന് പറയാൻ കഴിയുന്നില്ല. നിയമം അതിൽ ഒരുപാട് പോരായ്മ ഏത് നിയമത്തിനുണ്ടാകുന്ന പോരായ്മയാണ്. ഒരു പുതിയ നിയമം നിയമസഭ പാസാക്കിക്കൊണ്ട് വരുമ്പോ ഉള്ള പോരായ്മകൾ പരിഹരിക്കാനുള്ള പ്രശ്നം ഒന്നും നടന്നിട്ടില്ല. ക്ഷേത്ര പുനരുദ്ധാരണത്തിന്റെ ഭാഗമായാണ് ചുറ്റുമതിൽ നിർമ്മിച്ചത്. ചടങ്ങിൽ കോടിയർച്ചനയുടെ ഫണ്ട് സമാഹരണ ഉദ്ഘാടനവും നടന്നു. ചെറക്കൽ കോവിലകം ട്രസ്റ്റി സി കെ രവീന്ദ്രവർമ്മയാജയാണ് ഫണ്ട് സമാഹരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ശിവമഹായജ്ഞമായ കോടിയർച്ചന December 21 മുതൽ January 15 വരെയാണ് നടക്കുന്നത്. തന്ത്രി തെക്കിനിയടത്ത് തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണിയുടെ കാർമ്മികത്വത്തിൽ 45 പരം വൈദികർ യജ്ഞത്തിന് കാർമ്മികത്വം വഹിക്കും. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സജീവ് മാറോളി അധ്യക്ഷത വഹിച്ചു. എം കെ ബാലകൃഷ്ണൻ, വി വി പ്രേമരാജൻ, അനിൽകുമാർ, രാജീവൻ എളയാവൂർ, കെ എം അരവിന്ദാക്ഷൻ തുടങ്ങിയവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് പുഴാതി മണ്ഡലം കമ്മിറ്റി പ്രവർത്തക കൺവെൻഷനും സ്ഥാനാരോഹണവും തളാപ്പ് സംഗീത കലാക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്നു. യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ലോക്സഭാ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് റിജിൽ മാക്കുറ്റി ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ ഒ നാരായണൻ, അമൃത രാമകൃഷ്ണൻ, കെ ടി ജോഷിൻ, കല്ലിക്കോടൻ രാഗേഷ്, കൂക്കിരി രാഗേഷ്, ഒ കെ പ്രസാദ്, അനൂപ് ബാലൻ തുടങ്ങിയവർ സംസാരിച്ചു. എതിരാളികളില്ലാതെ ഇന്ത്യൻ പാർലമെന്റിനകത്ത് അതിശക്തമായി മുന്നോട്ട് പോയ ഒരു അതിവർത്തനമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്ന് കാലഘട്ടത്തിനകത്ത് മുന്നോട്ട് പോയപ്പോ വലിയ ഒരു തിരിച്ചടിയും ഈ പ്രസ്ഥാനം നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് നമുക്കെല്ലാം അറിയാൻ സാധിക്കും. അന്ന് ഇവിടെയുള്ള ആളുകൾ പറഞ്ഞു കോൺഗ്രസിന് ചരമഗീതമെഴുതാൻ തയ്യാറായി ഇരിക്കുകയാണ്, കോൺഗ്രസ് ഇനി ഈ രാജ്യത്തിന്റെ അധികാര കേന്ദ്രങ്ങളിലേക്ക് കടന്നു വരില്ല എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയപ്പോ ആ കോൺഗ്രസ് പ്രിയപ്പെട്ടവരെ ആർക്കും എഴുതാൻ സാധിക്കാതെ ഏറ്റവും ഉജ്ജ്വലമായി ഈ രാജ്യത്തെ എല്ലാ ജനങ്ങളെയും ഞെട്ടിച്ചുകൊണ്ട് ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ 3-2 ഭൂരിപക്ഷത്തോടു കൂടി ഈ രാജ്യത്തിന്റെ അധികാര കേന്ദ്രത്തിലേക്ക് കടന്നു വന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം. അവസാനമായി പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. Diamonds
സർവകലാശാലകൾ വിദ്യാർത്ഥികളെ ക്രിയാത്മകമായി പ്രവർത്തിക്കാൻ പഠിപ്പിക്കണമെന്ന് ഗവർണർ. പൊതുജന സേവനത്തിന് ഗവേഷക വിദ്യാർത്ഥികൾ സമൂഹത്തിലേക്ക് ഇറങ്ങി വരണമെന്നും ഗവർണർ പി സദാശിവം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ പ്രതിഭാ പുരസ്കാരം ഗവർണർ വിതരണം ചെയ്തു. ഉത്തര കേരളത്തിലെ വൈദ്യുതി പ്രതിസന്ധികൾക്ക് അടിയന്തര പരിഹാരം കാണുമെന്ന് വൈദ്യുതി മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. 2017 കേരളത്തെ സമ്പൂർണ്ണ വൈദ്യുതീകരണ സംസ്ഥാനമാക്കി മാറ്റും. മിച്ച വൈദ്യുതിയുള്ള സംസ്ഥാനമാക്കി മാറ്റാൻ ശ്രമമെന്നും മന്ത്രി. മലബാർ ക്യാൻസർ സെന്ററിന്റെ ഗവേണിംഗ് ബോർഡ് യോഗം നാളെ. യോഗം ചേരുന്നത് ഗവേണിംഗ് ബോഡി ചെയർമാനായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ. മലബാർ ക്യാൻസർ സെന്ററിൽ യോഗം ചേരുന്നത് ഇതാദ്യം. ഈ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.